ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ഷേ. ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള ഗൈസ്. സ്നേഹമില്ല, ഐശ്വര്യ. നമ്മൾ ഇന്ന് ഒറ്റയ്ക്കല്ല പോകുന്നത്, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല പോകുന്നത്. നമ്മുടെ കൂടെ നമ്മുടെ കൂടെ പ്രാന്തെടുത്ത കുറെ എണ്ണം ഉണ്ട്. ഡിക്കി കാണുന്നുണ്ടോ? ഇപ്പൊ വരും ആൾക്കാർ. വീഡിയോ ആണ്, യൂട്യൂബിലൂടെ യൂട്യൂബിൽ പോകണാടാ. ഇതുവരെ ഉണ്ണിക്കണ്ണം മങ്ങളുണ്ടായി പോയിട്ട് ഉണ്ണിക്കണ്ണം ഇത്ര സാധനങ്ങളും കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ ഒരു ആക്ച്വലി ഞങ്ങളല്ല പോകുന്നത്, ഇവരെയാണ് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ എവിടെ? ഞങ്ങൾ മംസാർ ബീച്ച് പാർക്കിലെത്തി. അവന്മാരവിടെ കുളിക്കാം. നമ്മൾ കുറെ വർഷമായിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു ഇങ്ങനെ ഈ ടൈമിലൊക്കെ പുറത്തിറങ്ങണം, നടക്കണം, എന്താണ് ഒന്നിച്ചിങ്ങനെ ഇവിടെ ബീച്ചിലൊക്കെ വന്ന് ചില്ലാക്കണം. പക്ഷെ ഇതുവരെ അങ്ങനെ ഒന്നും സാധിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിപ്പോയി. അതെ, നമ്മൾ രണ്ടുപേരും മാത്രമായിപ്പോയി. അവരും കൂടെ ഉണ്ടായിരുന്ന രസമായിരുന്നു. സ്നേഹിക്കുന്നവരെ രാത്രി ഭയങ്കര വിഷമമായിരുന്നു. സ്നേഹയുടെ പ്രാർത്ഥന ഉണ്ടാന്ന് തോന്നുന്നു ഐശയ്ക്ക് വരാൻ പറ്റാതെ. അതെ അതെ, ഞങ്ങൾ യോഗട്ട് ഐസ്ക്രീം വാങ്ങിക്കാൻ പോവാലോ. വെട്ടം കിട്ടുന്നു. അതെവിടെ ഒന്ന്. ഓക്കെ, ഞങ്ങൾ യോഗട്ട് ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കട്ടെ. ഐസ്ക്രീം കിട്ടിയോ? ഇത് കണ്ടിട്ട് ചീസ് പോലൊക്കെ ഉണ്ട്. തിന്ന് നോക്കിയിട്ട് അതെ, ഞങ്ങൾ എന്താ ജങ്ക് ഫുഡ്സ് ഒന്നും കഴിക്കില്ല. ഞങ്ങൾ ഇങ്ങനെ ഹെൽത്തി ഫുഡ്സ് മാത്രമേ കഴിക്കില്ല. പിന്നെ വിശക്കുമ്പോഴല്ല കഴിക്കണ്ടേ. രാവിലെ ഒരു സ്മൂത്തി കുടിച്ചോണ്ട് ഇറങ്ങിയതാണ് ഞാൻ. ഒരു ചായ മാത്രമേ ഇതുവരെ കുടിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് പൊട്ടിക്കട്ടെ. ഓക്കെ ഗൈസ്, ഞങ്ങളിത് പൊട്ടിച്ചു. നമുക്കിത് എത്തി നോക്കാം. നമ്മുടെ ഫ്രൂട്ട് വീട്ടിൽ പോയി പറഞ്ഞവർ പറഞ്ഞാൽ തൈര് ഫ്രിഡ്ജ് വെച്ച് പഞ്ചസാര തൈര് ഫ്രിഡ്ജ് വെച്ച് തിന്നാ പോരെ. അതിനെന്തിനാ 6 റംസോ? ഒരെണ്ണത്തിന് 3 റംസ്. എന്തിനാ 3 റംസ് കളയാന്ന് ചോദിക്കും. പക്ഷെ ഇതൊരു എക്സ്പീരിയൻസ് ആണല്ലോ. ഇത് വൈബാണല്ലോ. നമുക്ക് വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് കിട്ടത്തില്ലല്ലോ. ഇല്ല ഷേപ്പ് കിട്ടുന്നില്ല. സ്റ്റിക്കിൽ നമ്മൾ ആക്കിയെടുക്കും. ഇല്ല, നമ്മൾ ആരിയ്ക്കുന്ന അത്ര മെനക്കിടാൻ വേണ്ടി നമ്മളെ ലവന്മാർ അവിടെ തീയൊക്കെ കത്തിച്ച് വൻ പരിപാടിയാണ്. Say something more.